ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു റെസിപ്പിക്ക്. ഗസ്റ്റെല്ലാം വന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആക്കുക. അപ്പോൾ ഇതിനാദ്യം തന്നെ വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ബ്രെഡാണ്. ബ്രെഡ് നമുക്ക് ഒരു 6-8 ബ്രെഡ് എടുക്കാം. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ സൈഡ് കട്ട് ചെയ്തിട്ട് ഈ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഈ ബ്രെഡ് ഇട്ടിട്ട് നമ്മളൊന്ന് നല്ലോണം പൊരിച്ചെടുക്കാം. ബ്രെഡ് നമ്മൾ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നതിന് ഈ ഓയിൽ കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുമോ, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് ഓയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂട് ഉള്ള ടൈം തന്നെ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയിന്. ഇത് കരിഞ്ഞു പോകാണ്ട് നോക്കണം. ബ്രെഡ് ആകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അത് അനുസരിച്ചിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടി അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇതുള്ളൂ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഇത് ഇപ്പോൾ എടുക്കുമ്പോൾ സോഫ്റ്റ് പോലെ തന്നെ ഉണ്ടാവും, പക്ഷേ ഒന്ന് ആറി കിട്ടുന്ന സമയത്തേക്ക് അത് നല്ല ക്രിസ്പി ആയി വരും. ക്രിസ്പി ആയിട്ട് വരുന്ന ഈ ഒരു ബ്രെഡ് തന്നെയാണ് ഈ ഒരു കടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഈ കത്തി മുറിച്ചാക്കുന്ന പോലെയുള്ള ഒരു സൗണ്ട് കേൾക്കാം. ഇത് അത്രയും ക്രിസ്പി ആയിട്ട് വരും ഇത് നമ്മൾ ഇങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ ബ്രെഡ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു 300 ml പാലാണ്. ഈ എടുത്ത് വെച്ച പാല് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഈ പാൽ ഒഴിച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് പതപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഒന്ന് ചൂടായി വരുന്ന ടൈം തന്നെ ഒരു ഗ്ലാസ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാൽപ്പൊടി ഇട്ട് കൊടുത്ത ഉടനെ ആ ടൈം തന്നെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാൽപ്പൊടി കട്ട പിടിക്കും. അപ്പോൾ ആ കട്ട പിടിക്കാണ്ട് നോക്കണം. അതിന് വേണ്ടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയായി വരും. കട്ടിയായി വരുന്ന ആ ടൈമിന് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം ഒന്നും കൂടി മിക്സ് ആക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന ടൈം കൊണ്ട് തന്നെ അപ്പുറത്തടുത്തൊക്കെ വെച്ചിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അത് ഇതിന് ലാസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മതി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. വേറെ മധുരവും പഞ്ചസാരവും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആ ഷുഗർ സിറപ്പ് ഈ ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാനും കൂടി ആവശ്യമുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കായടക്കലും മുട്ട പണ്ട് ആക്കൂലേ, അതുപോലെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. കാണാനും അതുപോലെ തന്നെയാണ് കായടൻ്റെ ആ ഒരു മുട്ടപ്പണ്ടം പോലെ തന്നെ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാം. ഇതൊന്ന് നല്ലോണം മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു പാൽപ്പൊടി മിക്സ് ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വേറൊരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഇത് ക്ലോസ് ആക്കി വെക്കാം. ഇതിപ്പോൾ ഏകദേശം സാൻഡ്വിച്ച് വെക്കുന്ന പോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി എല്ലാ ബ്രെഡും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇത് ചില ആൾക്ക് ഇത് കാണുമ്പോൾ ഷാഹിത്തുക്കടൻ്റെ ഒരു സ്റ്റൈൽ തോന്നുന്നുണ്ടാവും. ഏകദേശം ഷാഹിത്തുക്കടലും പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയല്ല, വേറൊരു യൂട്യൂബർ ആക്കിയ കണ്ടിട്ട് ഞാനൊന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. പക്ഷേ നല്ല അടിപൊളി റെസിപ്പിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ല ക്രിസ്പി ആയിട്ടുള്ളതിനും ബ്രെഡ്. അതുകൊണ്ട് തന്നെ നല്ല കടിക്കുന്ന സമയം എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിന് എല്ലാം കൂടി ഒന്ന് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.